ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ബ്രെഡ് പുഡിംഗ് ആണ് കാണിക്കുന്നത്. അതിനുവേണ്ടി ഇൻഗ്രീഡിയൻസ് കാണാം. ഇതിനായി ഞാൻ 6 പീസ് ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് നട്ട്സ്, പിന്നെ ഏലക്ക, പിന്നെ പഞ്ചസാര ഒരു 5 ടീസ്പൂൺ, പിന്നെ കസ്റ്റർഡ് പൗഡർ 3 ടീസ്പൂൺ, പിന്നെ പാൽ 1 കപ്പ്. ഇത്രയാണ് ഇതിന് ആവശ്യമുള്ളത്. ഇനി മാറ്റി വെച്ചിരിക്കുന്ന 1 കപ്പ് പാലിൽ നിന്ന് കുറച്ച് പാൽ ഒരു ചെറിയൊരു ബൗളിലോട്ട് നമുക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് കസ്റ്റർഡ് പൗഡറും കൂടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. ഞാനിവിടെ ഒരു 3 ടീസ്പൂൺ കസ്റ്റർഡ് പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ചേർത്ത് നല്ലപോലെ കട്ടയില്ലാതെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് ബട്ടറോ നെയ്യോ ഒന്ന് സ്പ്രെഡ് ചെയ്തെടുക്കണം. ഇനി ബട്ടർ ചൂടാകുമ്പോൾ ഇതിലേക്ക് ബ്രെഡ് സ്ലൈസസൊക്കെ ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഒരുപാട് നേരം നമുക്ക് ഫ്രൈ ആവേണ്ട കാര്യമില്ല. ജസ്റ്റ് ഒന്ന് 2 പൊറ ഒന്ന് ആക്കിയാൽ മതി. ബ്രെഡിൻ്റെ 4 സൈഡിലുള്ള ബ്രൗൺ ഭാഗം ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഓരോ ബ്രെഡിനെയും 2 ആക്കിയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇനി നമുക്ക് എല്ലാ ബ്രെഡ് പീസസും ഇതിൽ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് നേരമൊന്നും ആവണ്ട, ജസ്റ്റ് ഒന്ന് ആവുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ഇപ്പോൾ നമ്മുടെ ബ്രെഡെല്ലാം ഇവിടെ ഏകദേശം ഫ്രൈ ആയിട്ടുണ്ട്. ഇനി അതിന് വേറൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി വേറൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് നമുക്ക് 1 കപ്പ് പാലൊന്ന് തിളപ്പിച്ചെടുക്കണം. അത് ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 5 ടീസ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത്. പിന്നെ മധുരം വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വേണമെങ്കിൽ കൂട്ടി കൊടുക്കാം. അങ്ങനെ അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഏലക്ക ഞാൻ കട്ട് ചെയ്തിട്ടാണ് ചേർക്കുന്നത്. ലാസ്റ്റ് അത് എടുത്ത് മാറ്റാനാണ്. പാലിപ്പോൾ ഇവിടെ ഏകദേശം നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നേരത്തെ നമ്മൾ മിക്സ് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന കസ്റ്റേർഡിൻ്റെ കൂട്ട് ഇതിലേക്ക് ഒഴിച്ച് ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കുറുക്കിയെടുക്കണം. അടിയിൽ പിടിക്കാതെ ശ്രദ്ധിക്കണം, അത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഇപ്പോൾ നമ്മുടെ മിക്സ് നല്ലപോലെ കുറുകി വന്നു. ഒരുപാട് തിക്കാവാതെ നോക്കണം. ഇനി അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് നട്ട്സ് ചോപ്പ് ചെയ്തതും കൂടിയും ചേർത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. നമുക്ക് പുഡിംഗ് സെറ്റ് ചെയ്യാനായിട്ട് ഒരു ബൗളെടുക്കാം. അതിലേക്ക് ആദ്യം ഫസ്റ്റ് ലെയറായിട്ട് ഈ കസ്റ്റേർഡിൻ്റെ മിക്സ് ഒഴിച്ച് കൊടുത്ത് ഒന്ന് സ്പ്രെഡ് ചെയ്യണം. ശേഷം അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ബ്രെഡ് സ്ലൈസസ് എല്ലാം നിരത്തി വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതിന് മുകളിലായിട്ട് ബാക്കിയുള്ള കസ്റ്റേർഡും കൂടിയും ഒഴിച്ച് കൊടുക്കാം. അത് ബ്രെഡിൻ്റെ എല്ലാ ഭാഗത്തേക്ക് എത്തുന്ന തരത്തിൽ അതിനെ ഫുള്ളായിട്ടും ഒന്ന് ഒഴിച്ച് എടുക്കണം. ഇനി ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് നട്ട്സും കൂടി ചേർത്തൊന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഏത് നട്ട്സ് ആയാലും നമുക്ക് ഇതിനായിട്ട് യൂസ് ചെയ്യാം. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്ത് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിനുശേഷം നമുക്കിതൊന്ന് ഒന്ന് കവർ ചെയ്തിട്ട് ഫ്രിഡ്ജിൽ ഒരു 2 മണിക്കൂർ ഒന്ന് സെറ്റ് ചെയ്യാൻ വയ്ക്കാം. അതിനുശേഷം നമുക്കിതെടുത്ത് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മുടെ പുഡിംഗ് കൂടെ റെഡിയായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് നമുക്ക് വീട്ടിലുള്ള വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പുഡിംഗ് റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ ബൈ.